സവിത്രീഭിർവാചാം ശശിമണിശിലാഭംഗരുചിഭിർവശിന്യാധ്യാഭിസ്ത്വാം സഹ ജനനീ സഞ്ചിന്തയതി യഃ സകർത്താ കാവ്യാനാം ഭവതി മഹതാം ഭംഗിരുചിഭിർവാചോഭിർവാഗ്ദേവീ വദനകമലാമോദമധുരൈഃ. പദാനുപദം. ജനനി മാതാവേ, വാചാം സവിത്രീഭിഃ വാക്കുകളുടെ ജനയിത്രികളും, ശശിമണിശിലാഭംഗരുചിഭിഃ ചന്ദ്രോപലഖണ്ഡത്തിൻ്റെ കാന്തിയോടു കൂടിയവരുമായ വശിന്യാധ്യാഭിഃ സഹ വശിനി മുതലായവരോടുകൂടി, ത്വാം ഭവതിയെ യഃ യാതൊരുവൻ, സംചിന്തയതി ധ്യാനിക്കുന്നുവോ, സഹ അവൻ, മഹതാം മഹാത്മാക്കളുടെ, ഭംഗിരുചിഭിഃ രചനാവൈശിഷ്ട്യത്താൽ മനോഹരങ്ങളും, വാഗ്ദേവീ വദനകമലാമോദമധുരൈഃ വാഗ്ദേവിയുടെ മുഖപങ്കജത്തിലുള്ള പരിമളത്താൽ അതിമധുരങ്ങളും ആയ വചോഭിഃ വചസ്സുകളാൽ, കാവ്യാനാം കർത്താ കാവ്യങ്ങളുടെ കർത്താവായി, ഭവതി ഭവിക്കുന്നു. വിവർത്തനം. അല്ലേ ജനനി, വാക്കുകളുടെ ജനയിത്രികളും ചന്ദ്രകാന്ത മണിഖണ്ഡം പോലെ കാന്തിയുള്ളവരുമായ വശിനി, കാമേശ്വരി തുടങ്ങിയ അഷ്ടവാഗ്ദേവതകളോടു കൂടിയ ഭവതിയെ യാതൊരുവൻ ധ്യാനിക്കുന്നുവോ, അവൻ സാക്ഷാൽ സരസ്വതിയുടെ മുഖപങ്കജത്തിലെ ദിവ്യപരിമളത്താൽ മധുരതരങ്ങളും രചനാവൈശിഷ്ട്യത്താൽ മനോഹരങ്ങളും ആയ വചസ്സുകൾ കൊണ്ട് കാവ്യകർത്താവായി ഭവിക്കുന്നു. ജയ് ജയ് ശ്രീ രാധേശ്യാം.